ഫ്രണ്ട്സ് അസ്സലാമു അലൈക്കും നമസ്കാരം സ്വീറ്റ് കിച്ചനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഇന്ന് ഞാനൊരു വെറൈറ്റി റൈസ് ആയിട്ടാണ് വന്നത് കേട്ടോ കൂർക്ക വെച്ചിട്ട് നമുക്കൊരു മസാല ബിരിയാണി ഉണ്ടാക്കാം കൂർക്കയും ബീഫും നല്ല കോമ്പിനേഷനാണ് നല്ല സൂപ്പർ ടേസ്റ്റാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മളെ റേഷൻ അരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ് കേട്ടോ ഞാനിപ്പോൾ കുറുവ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് പൊന്നിയരി അപ്പോൾ ഇതിന് ബീഫാട്ടോ എടുത്തത് ഒരു 400 ഗ്രാം ബീഫ് ഇതാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് എല്ലോട് കൂടിയുള്ള ബീഫാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിപ്പോൾ എല്ലില്ലാത്ത ബീഫാട്ടോ ഇതിലേക്ക് ഞാനൊരു ചെറിയ വലിയുള്ളി കേട്ടോ വലിയ വലിയുള്ളിയാണ് ഹാഫ് മതി ഒരു 2 പച്ചമുളക് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒരു 1/2 ടീസ്പൂണും ഇട്ട് കൊടുക്കുക കേട്ടോ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്കിത് കുഴച്ചെടുക്കണേ പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സാക്കിയിട്ട് ഇതൊന്ന് കുഴച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കുക അതിലേക്ക് തീരെ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ വേവിക്കണം കേട്ടോ അപ്പോൾ ഞാനിത് കുറച്ച് ചെറുനാരങ്ങനീരം വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് ചെറിയ ബീഫൊന്നും വേവില്ലല്ലോ പെട്ടെന്ന് വെന്ത് കിട്ടും അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഇട്ടത് ഗരം മസാല കേട്ടോ 1/2 ടീസ്പൂണ് നമ്മളെ ബിരിയാണീൻ്റെ മസാലപ്പൊടി അതെല്ലാം മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഒരു 5-6 വിസിൽ വരണം എന്നിട്ടിത് വേവിച്ചെടുക്കുക കേട്ടോ തീരെ വെള്ളം ഒഴിക്കേണ്ട അപ്പോൾ അതാണ് ഞാനെടുത്ത അരി കേട്ടോ അതാ കുറവരി അപ്പോൾ ഞാനിതൊരു 3 ഗ്ലാസ്സാണ് എടുത്തത് ഗ്ലാസ് അളവിലാണ് ഞാൻ എടുത്തത് അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് ആദ്യം തന്നെ അരി ചോറ് വെച്ചെടുക്കുക അതിലേക്കുള്ള ചോറ് വെച്ചെടുക്കുക ബിരിയാണി റൈസ് വെച്ചിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ ഇതിപ്പോൾ ഞാൻ നമ്മൾ സാധാ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് മട്ട അരിയോ അല്ലെങ്കിൽ റേഷൻ അരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് നെയ്യതിൽ തീരെ യൂസ് ചെയ്യുന്നില്ല അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചെറിയ പട്ട 2 ഏലക്ക അത് 4 ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകവും അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ ഉള്ളി കേട്ടോ ഒരു 1/4 ഭാഗം ഉള്ളി മതി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ ഇതൊന്ന് വരറ്റിയിട്ട് ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക ചോറ് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക ഞാനിപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത് ചോറ് വേവിക്കുന്നത് അപ്പോൾ ആ ഗ്ലാസ്സാണ് ഞാൻ അരി എടുത്ത അളവ് കേട്ടോ അപ്പോൾ ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണെങ്കിൽ നിങ്ങൾ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം 1 ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക അപ്പോൾ ഞാനിപ്പോൾ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ 3 ഗ്ലാസ് ആണെങ്കിൽ 6 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക 1 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം കേട്ടോ നമ്മൾ വെള്ളത്തിൽ എന്നാലും ആ ചോറിലേക്ക് പിടിക്കും പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക നമ്മൾ ആ റൈസിനൊരു മഞ്ഞ കളർ കിട്ടണം ബിരിയാണീൻ്റെ ആ റൈസായി കിട്ടണം ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ നമ്മളെ കുറവ അരി കേട്ടോ നമ്മളെ പൊന്നിയരി ആണെങ്കിലും കുഴപ്പമില്ല ഇപ്പോൾ കിട്ടുന്ന റേഷൻ അരിയും ഇതിന് നല്ല ഇതാണ് കേട്ടോ അപ്പോൾ അതായാലും കുഴപ്പമില്ല കേട്ടോ അപ്പോൾ നിങ്ങൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ 1 വിസിൽ അടിച്ചാൽ മതി അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1 വിസിൽ അടിച്ച് പിന്നെ ഓഫാക്കുക പിന്നെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം മാത്രം നിങ്ങൾ തുറന്നാൽ മതി നമ്മളിത് വിസിൽ പോക്കരുത് കേട്ടോ പൊക്കിയാൽ വേവില്ല വിസിൽ തനിയെ തന്നെ പോയി തീരണം ഒരു 1/2 മണിക്കൂർ അങ്ങനെ വെച്ചിട്ടുണ്ടെന്നാൽ വിസിൽ ഫുള്ളായിട്ട് പോവും അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചോറ് വെന്തിട്ടും കുക്കറിൽ അങ്ങനെയാണ് ചോറ് വെക്കേണ്ടത് അപ്പോൾ അത് ഞാൻ എന്താ മൂടി വെക്കുക കേട്ടോ കുക്കർ ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് വലിയ കുക്കർ എടുക്കണം നമ്മൾ റൈസൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ അപ്പോൾ അതാ കുക്കർ മൂടി വെച്ചിട്ടുണ്ട് അത് അവിടെ നിന്ന് പോകട്ടെ 1 വിസിൽ വന്നാൽ ഞാൻ ഓഫാക്കും കേട്ടോ പിന്നെ അതാ നമ്മൾ കൂർക്കാണിത് ഞാനിപ്പോൾ വലിയ കൂർക്കാണ് എടുത്തത് ആ വലിയ കൂർക്ക ഒരു 250 ഗ്രാം 300 ഗ്രാമേ ഉള്ളൂ കേട്ടോ അത് തൊലി ഇങ്ങനെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഞാൻ കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ കഷ്ണാക്കി എടുത്താൽ മതി അപ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുക്കുക ഇതിൽ മണ്ണുണ്ടാവും പ്രത്യേകം ശ്രദ്ധിക്കണം നന്നായിട്ട് ഇതിൻ്റെ തൊലി പോക്കുക മണ്ണുള്ളതിനെ കൊണ്ട് നന്നായിട്ട് കഴുകുകയും വേണം കേട്ടോ അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇനി മസാലയിലേക്കുള്ള കുറച്ച് ഇഞ്ചിയും ഒരു 4 പച്ചമുളകും വെളുത്തുള്ളിയും ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു 6 വെളുത്തുള്ളിയും ഒരു 1/2 ഇഞ്ചോളം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊന്ന് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് ഇതാ മിക്സിയിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും തക്കാളിയും ആണ് ഇതിന് വേണ്ടത് ഞാനിപ്പോൾ 2 തക്കാളിയും 1 വലിയുള്ളിയാണ് എടുത്തത് കൂടുതൽ ഉള്ളിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മളെ ഈ മസാല ബിരിയാണിക്ക് കേട്ടോ അപ്പോൾ ഇത് കൂർക്ക വെച്ചിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് അപ്പം നമ്മൾ ബീഫ് ഞാൻ പറഞ്ഞില്ലേ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് അതിൽ തന്നെ വെള്ളം ഇറങ്ങിയാണ്ടല്ലേ ബീഫും തന്നെ അപ്പോൾ ബീഫിൽ തീരെ വെള്ളം
വയ്ക്കരുത് കേട്ടോ, വയ്ക്കുമ്പോൾ അപ്പോൾ അതാ ഞാൻ എൻ്റെ ബീഫിലേക്ക് നമ്മൾ ആ കൂർക്ക കഴുകി വൃത്തിയാക്കിയത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിൽ ഈ കൂർക്കയടി വേവിച്ചെടുക്കണം കേട്ടോ. ഒരു വിസിൽ മതി, അല്ലാതെ അത് നന്നായിട്ട് അലിഞ്ഞു പോവും. പൊട്ടറ്റോയുടെയൊക്കെ ഒരു ഇതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ കൂർക്കയും അടുപ്പത്ത് ആക്കിയിട്ടുണ്ട്, അതൊരു വിസിൽ വന്നാൽ ഓഫാക്കുക. ഇനി നമുക്കിത് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വലിയൊരു ചെമ്പ് വെച്ചിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ. അതിലേക്ക് വെളിച്ചെണ്ണാണ് ഒഴിച്ചു കൊടുത്തത്, ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞു വെച്ച ഒരു വലിയുള്ളിയാണ് ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വയന്ന് വരണം കേട്ടോ, ഒരു ബ്രൗണ് കളറാവണം. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല വയറ്റിട്ട് അതേപോലെ ബ്രൗണാവണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വയന്ന് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ വയന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് എന്താ ഒരു ബ്രൗൺ ആയതിനു ശേഷം ഞാൻ നമ്മൾ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി ചതച്ച് വെച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ചാണ് വേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 6 അള്ളി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി, 4 പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തത് ചതച്ചെടുത്തത് കേട്ടോ. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ ആ പച്ചച്ചുവക്കൊന്ന് മാറിയതിന് ശേഷം മാത്രം നമ്മൾ തക്കാളിയും കുറച്ച് പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൂർക്ക ഞാൻ കണ്ടില്ലേ, ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ട് കൂർക്കയും ബീഫ് പൊടിയുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ റൈസും റെഡി ആയിട്ടുണ്ട്. റൈസ് ഇതാക്കുന്ന കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്ന പണിയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇനി തക്കാളി 2 എണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കണേ. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം, നമ്മൾ ബിരിയാണി മസാലപ്പൊടി കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 1/2 ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി, ഒരു മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്, പിന്നെ വേണ്ടത് ഗരം മസാലയാണ് കേട്ടോ, അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഒരു 2/2 ടീസ്പൂണും ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടിയാണ് ഇതിന് കൂടുതൽ വേണ്ടത്, 2/2 ടീസ്പൂണും മല്ലിപ്പൊടി. ഒരു കുറച്ച് കാശ്മീരി മുളക് പൊടി കയ്യിലുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂണ് കാശ്മീരിയും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എരിവെന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമുളക് നമ്മൾ 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ വേവിച്ചപ്പോൾ, ബീഫ് വേവിച്ചപ്പോൾ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ലേ, പിന്നെ നമ്മൾ ഇതിലേക്കും കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അതിൻ്റെ പച്ചച്ചുവക്കൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ചെമ്പൊന്ന് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുന്ന വരെ ഒന്ന് വേവിക്കണേ. നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ആ കൂർക്കയും കണ്ടോ, ബീഫ് പൊടി വെച്ച് നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ് കൂർക്കയും ബീഫ് പൊടിയുള്ള കോമ്പിനേഷന്. അപ്പം നമ്മൾ മസാല അതാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ആ ബീഫും കൂർക്കയോടുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. കണ്ടോ നമ്മൾ മസാല റെഡി ഇട്ടിട്ട്. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളിതിൻ്റെ കൂടെ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള മസാല കേട്ടത്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞ കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചോറിട്ടിട്ട് മിക്സാക്കണം. ഞാൻ കുറച്ച് ഒരു 1/2 ടീസ്പൂൺ കൂടി ഗരം മസാല അതാ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഈ ചോറും മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മളിത് പിന്നെ വേവിക്കുന്നൂടി ഒന്ന് ദമ്മാവാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ദമ്മായതിന് ശേഷം നിങ്ങളിത് ഓപ്പൺ ആക്കിയാൽ മതി. നന്നായിട്ട് മിക്സാക്കണേ. മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടിത് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് കൂടി ചെറിയ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട്, ബിരിയാണിയൊക്കെ അങ്ങനെ ശീലം, അതേപോലെ മൂടി വെച്ചിട്ടൊന്ന് ഒന്ന് വെക്കണം കേട്ടോ. എന്നാലും നമ്മൾ ആ റൈസിലേക്ക് ആ ബീഫിൻ്റെ ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചമ്മന്തിയും തൈരും കൂട്ടി തിന്നുക, നല്ല കോഴി പൊരിച്ചോടി ഒപ്പം ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ കൂർക്ക മസാല ബിരിയാണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിടു ടേസ്റ്റാണ്, ഉറപ്പാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴയ കാലത്ത് കൂർക്ക വെച്ചിട്ട് പലതും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത് മസാല റൈസാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോയത്, ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് കുറച്ച് ലെമൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് നമ്മളെ മൂടി വെക്കുന്നതിന് തൊട്ട് മുമ്പ് കേട്ടോ. അതൊന്നും ചെയ്യാൻ മറന്നു പോകണ്ട, ഒരു 1/2 ലെമൺ മതി.
എന്നിട്ടത് മുടി വെച്ചിട്ട് 10 മിനിറ്റ് ദം ചെയ്തെടുക്കുക. എന്നിട്ടത് കഴിക്കുക, നല്ല ചൂടോടെ തന്നെ കഴിക്കുക. ചൂടാറിയാൽ നല്ല ടേസ്റ്റാണ്, പിറ്റേന്നേക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചോറാട്ടോ അത്. ബീഫിൻ്റെ ആ ചോറ് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി നല്ല അടുത്ത റെസിപ്പി വീഡിയോസ് ആയിട്ട് വരുന്നതുവരെ ഇൻഷാ അള്ളാ ബൈ. അസ്സലാമു അലൈക്കും.